എന്തിനായി നീ മനുഷ്യ അഹങ്കരിപ്പുലോകത്ത് വീർപ്പതൊന്നു നിന്നു പോയാൽ പിന്നെ വെറും മയ്യത്ത് എന്തിനായി നീ മനുഷ്യ അഹങ്കരിപ്പുലോകത്ത് വീർപ്പതൊന്നു നിന്നു പോയാൽ പിന്നെ വെറും മയ്യത്ത് മന്നവൻ കൽപ്പനയിൽ നീങ്ങിടണം ചേലോത്ത് വന്നിടും വഴി തെറ്റിക്കാൻ ശൈത്താൻ നിന്റെ ചാരത്ത് മന്നവൻ കൽപ്പനയിൽ നീങ്ങിടണം ചേലോത്ത് വന്നിടും വഴി തെറ്റിക്കാൻ ശൈത്താൻ നിന്റെ ചാരത്ത് എന്തിനായി നീ മനുഷ്യ അഹങ്കരിപ്പുലോകത്ത് വീർപ്പതൊന്നു നിന്നു പോയാൽ പിന്നെ വെറും മയ്യത്ത് പകലിൽ നീളനീയൊരു പന്തിനൊപ്പം പായുന്നു പകലോ നസ്തമിച്ചാൽ പോലും നീ അത് തുടരുന്നു പകലിൽ നമസ്കാരം ഒഴിവാകുന്നത് നീ മറന്നിടുന്നു നരകം തന്നിലേക്ക് താനെ വഴി തുറന്നിടുന്നു നമസ്കാരം ഒഴിവാകുന്നത് നീ മറന്നിടുന്നു നരകം തന്നിലേക്ക് താനെ വഴി തുറന്നിടുന്നു എന്തിനായി നീ മനുഷ്യ അഹങ്കരിപ്പുലോകത്ത് വീർപ്പതൊന്നു നിന്നു പോയാൽ പിന്നെ വെറും മയ്യത്ത് വീട്ടിൻ മുറിയിലുണ്ട് ഹരം പകരും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു ഇന്നൽ അൽഹംദുലില്ലാ نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له أشهد أن لا إله إلا الله وأشهد أن محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله السميع العليم من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون بسم الله الرحمن الرحيم والفجر وليال عشر والشفع والوتر والليل إذا يسر
هل في ذلك قسم لذي هجر اللهم رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقهوا قولي സ്നേഹ സമ്പന്നരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, സർവാദിനാഥനായ പടച്ച റബ്ബിനെ രഹസ്യത്തിലും പരസ്യത്തിലും ഒരുപോലെ ഭയപ്പെട്ട് തക്കവയോടുകൂടി ജീവിക്കണമേ എന്ന് ആമുഖമായി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അത്തരമൊരു ജീവിതം നയിച്ച് നാളെ സന്തോഷപൂർവ്വം പടച്ച റബ്ബിനെ കണ്ടുമുട്ടുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അബദ്ധങ്ങളും സർവാദിനാഥനായ പടച്ച റബ്ബ് നമുക്കതെല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മുസ്ലിം സമൂഹം പുണ്യങ്ങളുടെ പൂക്കാലമെന്നറിയപ്പെടുന്ന ഏറ്റവും ആദരണീയമായ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിൻ്റെ ആ ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്ന ദിനരാത്രങ്ങളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അഥവാ ദുൽഹജ്ജയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ് മുസ്ലിം ലോകം. ദുൽഹജ്ജയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് ഹജ്ജിൻ്റെ മാസം എന്നതാണ്. ഹാജിമാരൊക്കെ ഏകദേശം ആ പരിശുദ്ധമാക്കപ്പെട്ട ഭൂമിയിൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ആ കർമ്മം ചെയ്യാൻ വേണ്ടി അവിടെ എത്തിക്കഴിഞ്ഞു. ഇനിയും ഒരുപാട് ആളുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിയ പരിശുദ്ധമായ ഭൂമിയിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും ഹജ്ജ് മക്ബൂലും മബ്റൂറുമായ രൂപത്തിൽ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകി അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ പരിശുദ്ധമാക്കപ്പെട്ട ഭൂമിയിലെത്തി ആ മഹനീയമായ കർമ്മം നിർവഹിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ദുൽഹിജ്ജ മാസം എന്നത് പ്രത്യേകിച്ച് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനരാത്രങ്ങൾ എന്നത് വിശ്വാസികൾക്ക് പടച്ച റബ്ബ് നൽകിയ വലിയ അനുഗ്രഹമാണ്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിലും അതേപോലെ തന്നെ തിരുസുന്നത്തിലും അതിൻ്റെ മഹത്വവും അതിൻ്റെ പ്രത്യേകതയും വിശദീകരിക്കുന്ന ധാരാളം ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ദിവസത്തെക്കുറിച്ച് പറഞ്ഞൊരു വാചകം, അഫ്ളലു അയ്യാമി ദുനിയാ അയ്യാമുൽ അശ്ർ, ഈ ദുനിയാവിലെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനരാത്രങ്ങൾ എന്നുള്ളത്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് ഈ ദുനിയാവിലെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും വിശുദ്ധ ഖുർആനിലും ഈ ദിവസത്തിൻ്റെ പ്രത്യേകത വിശദീകരിക്കുന്ന ആയത്തുകൾ നമുക്ക് കാണാം. ഞാൻ ആമുഖമായി നിങ്ങളെ കേൾപ്പിച്ച സൂറത്തുൽ ഫജ്ർ ഒരധ്യായത്തിൻ്റെ പേര് തന്നെ ഫജ്ർ എന്നാണ്, പ്രഭാതമെന്നാണ്. ആ പ്രഭാതമെന്ന് പേരുള്ള ഫജ്ർ എന്ന് പേരുള്ള അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം പടച്ചറബ് വിശദീകരിക്കുന്നത് ഈ വിഷയം പറയുവാൻ വേണ്ടിയാ. അള്ളാഹുവിൻ്റെ വാചകം, വൽ ഫജ്ർ വലയാലിൻ അശർ വശഫ്ഇ വൽ വതർ വല്ലൈലി ഇസാ യസർ ഹൽ ഫീ സാലിക ഖസമുൽ ലദീ ഹിജർ. പടച്ച റബ്ബ് സത്യം ചെയ്യുകയാണ്. ഒന്നാമത്തെ സത്യം വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. നോക്കൂ, നിങ്ങൾ സമയങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശാന്തമായ സമയമാണ് പ്രഭാതം എന്നുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
പ്രത്യേകമായി ബറക്കത്ത് നൽകണേ എന്ന് ഒരു സമയത്തിന് വേണ്ടി ദുആ ചെയ്ത സമയമാണ് ഫജറിന്റെ സമയം. മാത്രവുമല്ല, മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഉറക്കിൽ നിന്ന് ഉണർച്ചയിലേക്ക് വരുന്ന സമയം, അതേപോലെ തന്നെ രാത്രിയിൽ നിന്ന് പകലിലേക്ക് വന്ന് എല്ലാം സജീവമാകുന്ന സമയമാണ് ഫജർ എന്നുള്ളത്. ആ ഫജറിനെ പിടിച്ചുകൊണ്ട് പടച്ച റബ്ബ് സത്യം ചെയ്യുകയാണ് വൽ ഫജർ, പ്രഭാതം തന്നെയാണ് സത്യം. തീർന്നില്ല വകയാലിൻ അഷിർ, പത്ത് രാത്രികൾ തന്നെയാണ് സത്യം. ഈ പത്ത് രാത്രികളേതാ? മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നുണ്ട്, ഈ പത്ത് രാത്രികൾ എന്ന് പറഞ്ഞത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ്. വലയാലിൻ അഷിർ, വൽ ഫജർ, വലയാലിൻ അഷിർ, പ്രഭാതം തന്നെയാണ് സത്യം, പത്ത് രാത്രികൾ തന്നെയാണ് സത്യം. ഏതായി പത്ത് രാത്രി? ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണെന്ന് പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു. തീർന്നില്ല, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിവസത്തിന്റെ പ്രത്യേകതകൾ വിശദീകരിക്കുന്നുണ്ട്. റസൂലുള്ളാഹിന്റെ വാചകം, മാനിൻ അയ്യാമിൽ അമലു സ്വാലിഹു അഹബ്ബു ഇലല്ലാഹി ഫീഹിന്ന മിൻ ഹാസിഹിൽ അയ്യാം, അതേ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്കുള്ള ശ്രേഷ്ഠത മറ്റൊരു കർമ്മത്തിനുമില്ല. സ്വഹാബികൾ ചോദിച്ചു, കാലു വലൽ ജിഹാദു ഫീ സബീലില്ലാ, അല്ലാഹുവിന്റെ പ്രവാചകരെ താങ്കൾ പറഞ്ഞല്ലോ അല്ലാഹുവിന്റെ അടുത്ത് ഏറ്റവും പ്രതിഫലമുള്ള ദിവസങ്ങളാണിതെന്ന്, അല്ലാഹുവിന്റെ അടുത്ത് ഏറ്റവും ശക്തമായ കർമ്മങ്ങളാണ് ഈ ദിവസങ്ങളിലേതെന്ന്. എങ്കിൽ ഞങ്ങൾ ചോദിക്കട്ടെ, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അല്ലാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് നടത്തിയാലോ, പടച്ച റബ്ബിന്റെ മാർഗത്തിൽ ജിഹാദ് നടത്തിയാലോ? റസൂലുള്ള പറഞ്ഞു, ഇല്ല, വലൽ ജിഹാദു ഫീ സബീലില്ല, അതേ ജിഹാദ് നടത്തിയവനുമില്ല, ജിഹാദിന്നുമില്ല. ഈ ദിവസത്തിന്റെ അത്ര പ്രതിഫലം? എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല, റജുലൻ, ഒരു മനുഷ്യനൊഴികെ. ഒരു മനുഷ്യന്റെ പ്രത്യേകതയുണ്ട്. എന്താണ് ആ മനുഷ്യന്റെ പ്രത്യേകത? ഖറജ ബിനഫ്സിഹി വമാലിഹി, അവനതാ തന്റെ ശരീരവും തന്റെ സമ്പത്തുമായി ജിഹാദിന് പോവുകയാണ്. സുമ്മലം യർജിഉ മിൻ ദാലിക ബിശൈഇൻ, പിന്നെ അവൻ മടങ്ങി വന്നില്ല. ജിഹാദിന് പുറപ്പെട്ട അവൻ പിന്നെ അവൻ ഒരിക്കലും മടങ്ങി വന്നില്ല. നോക്കൂ നിങ്ങൾ, ഈ രൂപത്തിൽ ഒരുപാട് പ്രത്യേകതകളും മഹത്വമേറിയ ദിവസങ്ങളായിട്ടാണ് സഹോദരങ്ങളെ ദുൽഹിജ്ജ മാസങ്ങളിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മ പഠിപ്പിക്കുന്നത്. ഇനിയും ധാരാളം ഹദീസുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ സ്വഹീഹായ ഹദീസുകൾ തന്നെ സഹോദരങ്ങളെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, പടച്ച റബ്ബ് ഇത്രമാത്രം ആദരിച്ചൊരു മാസമായിട്ടും ഇത്രമാത്രം ബഹുമാനിച്ച ഒരു ദിവസങ്ങളായിട്ട് പോലും ആ ദിവസങ്ങൾ നമ്മുടെ കൺമുന്നിൽ വന്നു നിന്നിട്ട് പോലും ഒന്ന് കണ്ണു തുറക്കാൻ ഭാഗ്യമില്ലാത്ത ഹതഭാഗ്യരായ ആളുകൾ ഒരുപക്ഷെ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, സമൂഹം സമുദായം ഇപ്പോഴും അശ്രദ്ധയിലാണ്. മറ്റു ദിവസങ്ങളെപ്പോലെ തന്നെ ഈ ദിവസങ്ങളെയും കാണുന്നു. എങ്ങനെയാണോ ദുൽഖാദിനെ കണ്ടത്, എങ്ങനെയാണോ മറ്റുള്ള മാസങ്ങളെ കണ്ടത്, അതുപോലെ തന്നെ ഈ മാസങ്ങളിലെ ഈ ദിവസങ്ങളെയും സഹോദരങ്ങളെ കാണുന്ന ഒരു പ്രവണതയിലേക്ക് മുസ്ലിം സമുദായം പോയി എന്നത് ഒരു ദുഃഖകരമായ വസ്തുതയായി തന്നെ നമ്മൾ മനസ്സിലാക്കണം. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ, നമുക്കറിയാം ദുൽഹിജ്ജയാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത് എന്ന്. എന്നാണ് ആ മാസം പിറക്കുന്നത് എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്, കലണ്ടറിൽ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ആ മാസത്തെ സ്വീകരിക്കാൻ, ആ മാസത്തെ ഒന്ന് ഉൾക്കൊള്ളാൻ, ആ മാസത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച രൂപത്തിൽ ആ മാസത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ആ മാസത്തെ ഒന്ന് സ്വീകരിക്കാൻ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, വിശ്വാസികളെ, ഞാനും നിങ്ങളും തയ്യാറായിട്ടുണ്ടോ എന്ന്. ഈ സമയത്ത് ഈ ദുൽഹിജ്ജ നമ്മുടെ കണ്ണിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഈ സമയത്തെങ്കിലും ഞാനും നിങ്ങളും ആലോചിക്കേണ്ടതുണ്ട്. അവഗണിക്കല്ലേ എന്ന ഇസ്ലാമിന് പറയാനുള്ളത്, അവഗണിക്കല്ലേ വിശ്വാസികളെ ആ ദിനരാത്രങ്ങളെ, ആ ദിനരാത്രങ്ങളെ കണ്ടില്ല എന്ന് നടിക്കല്ലേ, ഉറക്കം നടിക്കല്ലേ. എത്ര കാലമായി നമ്മൾ ജീവിക്കുന്നു, എത്ര വയസ്സായി നമുക്ക്, എത്ര ദുൽഹിജ്ജകൾ നമ്മുടെ ആയുസ്സിൽ ഓർമ്മ വെച്ച കാലം മുതൽ പിന്നിട്ടു. പക്ഷേ റമദാനിലെ പ്രത്യേകതയോടുകൂടി നമ്മൾ കാണാറുണ്ട്, അതങ്ങനെ തന്നെ വേണം. പക്ഷേ അതുപോലെ തന്നെ ദുൽഹിജ്ജ മാസത്തിന് പറഞ്ഞ പ്രത്യേകത, ആ പ്രത്യേകതയോടുകൂടി ഉൾക്കൊള്ളാൻ പലപ്പോഴും നമുക്കാവുന്നില്ല എന്നത് വളരെ ഗൗരവത്തോടുകൂടി സഹോദരങ്ങളെ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇസ്ലാം എന്ന് പറയാനുള്ളത് അവഗണിക്കല്ലേ എന്നാ, ആ ദിനരാത്രങ്ങളെ നിങ്ങൾ മറക്കല്ലേ,
ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ അല്ലാഹു സത്യം ചെയ്യാൻ വേണ്ടി സത്യം ചെയ്ത ദിനരാത്രങ്ങളാണ്. വലിയ പ്രതിഫലമുണ്ട് എന്ന് വിശദീകരിച്ച ദിനരാത്രങ്ങളാണ്. ആ ദിവസത്തിന്റെ ഒരുപാട് പ്രത്യേകതകളും മഹത്വങ്ങളും വിശദീകരിച്ച ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതേ ദുൽഹിജ്ജ മാസം പിറന്നു കഴിഞ്ഞാൽ ആ മാസത്തിൽ നിങ്ങൾ അധികരിപ്പിക്കണം, ലാ ഇലാഹ ഇല്ലല്ല എന്ന് പറയണം, അൽഹംദുലില്ല എന്ന് പറയണം, അള്ളാഹു അക്ബർ എന്ന് അധികരിപ്പിക്കണം. നോക്കൂ, നിങ്ങൾ ദിക്റുകൾ അധികരിപ്പിക്കണമെന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായ ഒരു ദിക്റ് പഠിപ്പിക്കുന്നുണ്ട്. എപ്പോഴും ചെല്ലാൻ കഴിയുന്ന വലിയ പ്രതിഫലമുള്ള മഹത്വമേറിയൊരു ദിക്റാണ്, നമുക്കെല്ലാവർക്കും മനഃപ്പാടമുള്ള ദിക്റാണ്. പക്ഷേ ആ ദിക്റിന്റെ പ്രാധാന്യവും അതിന്റെ മഹത്വവും അതിന്റെ പ്രതിഫലവും തിരിച്ചറിയാതെ പോയി സമൂഹം എന്നതാണ്. നോക്കൂ, നിങ്ങൾ ഏതാണ് ആ ദിക്റ് എന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാ വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ആർക്കാ മനഃപ്പാടമില്ലാത്തത്? എല്ലാവർക്കും മനഃപ്പാടമുള്ള ദിക്റല്ലേ? എല്ലാവർക്കും മനഃപ്പാടമുള്ള ദുആയല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാ വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. എല്ലാവർക്കും മനഃപ്പാടമുള്ള ദിക്റാം. ഈ ദിക്റങ്ങാനും ഫീ യൗമിൻ യഅതമറാം. ഒരു മനുഷ്യൻ ഒരു ദിവസത്തിൽ 100 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ, 100 തവണ ആവർത്തിച്ചു കഴിഞ്ഞാൽ അതാവനുള്ള പ്രതിഫലം കേൾക്കണോ? കാനത്ത് ലഹു അതിൽ ആശിരിക്കാബ്, 10 അടിമകളെ മോചിപ്പിച്ചതിന് തുല്യമാണ്. 10 അടിമകളെ മോചിപ്പിച്ചതിന്റെ പ്രതിഫലമാണ് തീർന്നില്ല. വകുത്തിബ ലഹു മിഅത്തു ഹസന, അവനതാ 100 നന്മകൾ രേഖപ്പെടുത്തുകയായി. അവന്റെ 100 തിന്മകൾ ഉണ്ടല്ലോ, അത് പടച്ച റബ്ബ് മായിച്ചു കളയുകയാണ് തീർന്നില്ല. വകാനത്തു ലഹു ഹിർസം മിനശ്ശൈത്വാനി യൗമഹു ദാരിക ഹത്തായുംസിയ, അതേ പ്രദോഷം വരെയതാ പടച്ച റബ്ബിന്റെ പ്രത്യേകമായ സംരക്ഷണം. ശൈത്വാനിൽ നിന്നുള്ള മനുഷ്യനെ പേടിലേക്ക് കൊണ്ടുപോകുന്ന, വഴികേടിലേക്ക് കൊണ്ടുപോകുന്ന ശൈത്വാനുണ്ടല്ലോ, ആ ശൈത്വാനിൽ പടച്ച റബ്ബിന്റെ പ്രത്യേകമായ സംരക്ഷണം ലഭിക്കുമെന്നാ പറയുന്നത്. തീർന്നില്ല. വലം യഅതി അഹദും ബി അഫ്ളല മിമ്മാ ജാ ബിഹി, ഈ ദിക്ര ചൊല്ലിയവനേക്കാളും ശ്രേഷ്ഠത മറ്റൊരാൾക്കും നാളെ പരലോകത്തില്ല. ഏറ്റവും വലിയ ശ്രേഷ്ഠത ഈ ദിക്റുകൾ ഒരു ദിവസം 100 തവണ ചൊല്ലിയവനാ. ഇല്ല ഒരു മനുഷ്യനൊഴികെ, അമില അക്സറ മിൻഹു, ഈ ദിക്റിന്റെ വിഷയത്തിൽ ഇവനേക്കാൾ അധികരിപ്പിച്ചവനൊഴികെ. നോക്കൂ, നിങ്ങൾ ഒരാൾ 100 ചൊല്ലി, ഒരാൾ 100നേക്കാൾ കൂടുതൽ ചൊല്ലി, അവനെ നാളെ പരലോകത്ത് പദവികൾ ഉയർത്തിക്കൊടുക്കുമെന്ന് മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹോദരങ്ങളെ നമ്മളെ പഠിപ്പിക്കാണ്. നമുക്കാവണം, അവഗണിക്കരുത്, മറക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വതആല കർമ്മങ്ങൾ സ്വീകരിക്കാൻ ഏറെ സാധ്യതയുണ്ട്, പ്രത്യേകതയുണ്ട്. അതിനുള്ള സ്വീകരിക്കാൻ സാധ്യതയുള്ള ഈ ദിനരാത്രങ്ങളിൽ സഹോദരങ്ങളെ പരമാവധി അള്ളാഹുമായി എടുക്കാൻ നമുക്ക് കഴിയണം. ഈ പുണ്യദിനരാത്രങ്ങളിൽ പടച്ച റബ്ബിന്റെ ഇഷ്ടം നേടുന്ന ഒരുപാട് അമലുകൾ ചെയ്യാൻ നമുക്കാവണം. ധാരാളമായി അള്ളാഹുവിനെ ഓർക്കാൻ സഹോദരങ്ങളെ നമുക്കാവണം. രാവിലെയും വൈകുന്നേരവുമുള്ള ദുആകള് നമ്മൾ പഠിച്ചതാണ്. ഒരുപാട് ദിക്റുകളുണ്ട്, ഒരുപാട് ദുആകളുണ്ട്, അതൊക്കെ നമ്മൾ ചൊല്ല. ഒരു പക്ഷേ എല്ലാം മനഃപ്പാടമാക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. നിങ്ങൾ പോയാൽ, ലൈബ്രറിയിൽ പോയാൽ ചെറിയ ചെറിയ ഒരു കിതാബ് കിട്ടും, നമ്മുടെ പോക്കറ്റിൽ വെക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ചെറിയ കിതാബ് കിട്ടും സഹോദരങ്ങളെ. അതെടുത്ത് ദിവസം വായിക്കാൻ ദിവസമൊന്ന് നോക്കിയിട്ടെങ്കിലും ആ ദിക്റ് ചൊല്ലാൻ സഹോദരങ്ങളെ നമുക്കാവണം. രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ നമ്മൾ മറന്നു പോകരുത്. അതേപോലെ തന്നെ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴുമുള്ള അതിന്റെ മര്യാദകളും അതേപോലെയുള്ള ദിക്റുകളും സഹോദരങ്ങളെ നമ്മൾ മറന്നു പോകരുത്. വീട്ടിലും വഴിയിലും യാത്രയിലും ഡ്രൈവ് ചെയ്യുമ്പോഴുമൊക്കെ ഒരുപാട് ദിക്റുകൾ ദുആകള് നമുക്ക് കേൾക്കാം, നമുക്ക് പറയാം. കഴിയുന്നത്ര ലാ ഇലാഹ ഇല്ലല്ല അധികരിപ്പിക്കാം. ലാ ഇലാഹ ഇല്ലല്ല പറയാ, അല്ലാഹു അക്ബർ പറയാ, അൽഹംദുലില്ല പറയാ, അസ്തഗ്ഫിറുല്ലാ പറയാ. ആ രൂപത്തിൽ പടച്ച റബ്ബിന് ഇഷ്ടമുള്ള ഒരുപാട് ഒരുപാട് ദുആകൾ, ഒരുപാട് ഒരുപാട് ദിക്റുകൾ റബ്ബിനെ ഇഷ്ടപ്പെടാൻ റബ്ബിഷ്ടപ്പെടാൻ പറ്റുന്ന രൂപത്തിൽ സഹോദരങ്ങളെ നമ്മൾ ചൊല്ലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി പറഞ്ഞില്ലേ, നിത്യജീവിതത്തിലെ ദുആകൾ നിങ്ങൾ മറക്കാൻ പാടില്ല. ഒരു മനുഷ്യൻ അവന്റെ വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റതു മുതൽ തിരിച്ചവന്റെ വിരിപ്പിലേക്ക് മടങ്ങുന്നതുവരെ
ഒരുപാട് ദുആകൾ, ഒരുപാട് സിക്റുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു അല്ലേ. രാവിലെ എഴുന്നേറ്റാൽ സിക്റുണ്ട്, ബാത്റൂമിൽ പോകുമ്പോൾ സിക്റുണ്ട്, ഇറങ്ങുമ്പോൾ സിക്റുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോഴുണ്ട്, റൂമിൽ ഇറങ്ങുമ്പോഴുണ്ട്, വാഹനത്തിൽ പ്രവേശിക്കുമ്പോഴുണ്ട്. അങ്ങനെ അവസാനം അവന്റെ ദേഹം, അവന്റെ ശരീരം അവന്റെ വിരിപ്പിലേക്ക് മടങ്ങുന്നത് വരെയുള്ള ഓരോ രംഗങ്ങളിലും ഒരുപാട് സിക്റുകളുണ്ട്. റസൂലുള്ള പഠിപ്പിച്ചില്ല ആ കൂട്ടത്തിൽ ഒരു മനുഷ്യനെങ്ങാനും ഭക്ഷണം കഴിച്ചതിന് ശേഷം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെങ്ങാനും ദുആ ചെയ്യുകയാണ്, അൽഹംദുലില്ലാഹില്ലദി അത്അമനീ ഹാസാ വറസഖനീഹി മിൻ വൈരി ഹൗലിൻ മിന്നി വലാ ഖുവാ. നമുക്കൊക്കെ മനഃപ്പാടമുള്ള ദുആയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഈ ദിക്റങ്ങാനും ഈ ദുആയങ്ങാനും ചൊല്ലിയാൽ ഉഫിറലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ പടച്ച റബ്ബദാവന് പുറത്തു കൊടുക്കുകയാണ്, തീർന്നില്ല. വമൻ ലബിസ സൗബൻ ഫഖാല, ആരെങ്കിലും വസ്ത്രമണിയുമ്പോ, ആരെങ്കിലും കുപ്പായമണിയുമ്പോ ഈ ഒരു ദുആ ചെയ്താൽ അൽഹംദുലില്ലാഹില്ലദി കസാനി ഹാസാ മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവാ, ഈ ദിക്ര പാരായണം ചെയ്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വതആല അവന് പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദരങ്ങളെ നമ്മളെ പഠിപ്പിക്കാണ്. അതുകൊണ്ട് ദിക്റുകൾ, ദുആകൾ പ്രത്യേകമായി നമ്മൾ തയ്യാറാവുക. ഇതാ നമ്മുടെ കൺമുന്നിൽ എത്തി നിൽക്കുകയാണ്. പടച്ച റബ്ബ് ആയുസ് ഇട്ട് തന്നാൽ, പടച്ച റബ്ബ് ആയുസ് ഇട്ട് തന്നാൽ ഈ ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിക്കാൻ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ സഹോദരങ്ങളെ, ഒന്ന് ആത്മാർത്ഥമായി ഒരു പ്രത്യേകമായി നിയ്യത്തോടുകൂടി ഇന്ന് തന്നെ, ഇപ്പൊ തന്നെ നമ്മൾ ഒരുങ്ങുക. അല്ലാഹു സഹായിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യത്തെ 9 ദിവസങ്ങളിലും നോമ്പെടുക്കാറുണ്ടായിരുന്നു എന്നാണ്. നിർബന്ധമില്ല. ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും നോമ്പിലൂടെ നോമ്പെടുത്തുകൊണ്ട് അമലുകൾ ചെയ്യുമ്പോൾ ആ അമലുകൾക്ക് പ്രത്യേകതയുണ്ട് എന്നതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 9 ദിവസങ്ങളിലും നോമ്പെടുക്കാറുണ്ടായിരുന്നു. അറഫാ ദിവസത്തിലെ നോമ്പ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് കഴിയുന്ന ആളുകൾ കഴിയുമെങ്കിൽ 9 ദിവസങ്ങളിലും, അതല്ല എത്ര ദിവസം കഴിയുമോ അത്രക്കും ദിവസങ്ങളിൽ നോമ്പെടുക്കുക എന്നുള്ളത് ഒരു സുന്നത്തായി സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം ദുൽഹിജ്ജ പിറന്നാൽ രാത്രിയിൽ എല്ലാ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുമായിരുന്നു. എന്നാൽ ദുൽഹിജ്ജയിൽ ഒരു പ്രത്യേകമായി തന്നെ സുദീർഘമായി രാത്രിയിൽ നമസ്കരിക്കുമായിരുന്നു. തഹജ്ജുദ്, ഖിയാമുല്ലൈൽ ഒക്കെ നമുക്കറിയാം. കഴിയുന്ന ആളുകൾ അതൊക്കെ പ്രത്യേകമായി തന്നെ ഈ 10 ദിവസങ്ങളിൽ അധികരിപ്പിക്കുവാൻ, ആ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധ കൊടുക്കുവാൻ സഹോദരങ്ങളെ തയ്യാറാവുക. അതോടൊപ്പം റമദാൻ പിറന്നപ്പോ നമ്മളൊക്കെ ഖുർആൻ പാരായണം ചെയ്തു അല്ലേ. എങ്കിൽ ഇതേ രൂപത്തിൽ ഈ ദുൽഹിജ്ജ മാസം പിറക്കുമ്പോ അതിന്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് ഖുർആൻ പാരായണം എത്രക്കും അധികരിപ്പിക്കാൻ നമുക്ക് കഴിയോ അത്രക്കും സഹോദരങ്ങളെ അധികരിപ്പിക്കുക. പരമാവധി നമ്മൾ ഓതുക. കഴിഞ്ഞ റമദാനിലൊക്കെ പലരും പറഞ്ഞു 10-ാമത്തെ നോമ്പാവുമ്പോഴേക്കും ഒരു പ്രാവശ്യം മുഴുവനായി ഖുർആൻ പാരായണം ചെയ്ത് തീർത്തുവെന്ന്. കഴിയും വിചാരിച്ചാൽ. അതുകൊണ്ട് ആ രൂപത്തിലുള്ള അമലുകൾക്ക് സഹോദരങ്ങളെ നമ്മൾ പ്രാധാന്യം നൽകുക. ഇങ്ങനെ അമലു സാലിഹാത്തുകൾ കഴിയുന്നത്ര വർദ്ധിപ്പിക്കുക. അതോടൊപ്പം കുടുംബ ബന്ധം സുദൃഢമാക്കുക, ശക്തമാക്കുക ബന്ധം. ആരുമായും പണങ്ങരുത്, കൂട്ടുകാരായാലും കുടുംബക്കാരായാലും നാട്ടുകാരായാലും. ഇല്ല, എന്റെ മനസ്സിൽ ഒരാളോടും വ്യക്തിപരമായി വിദ്വേഷമില്ല, ഒരാളോടും വ്യക്തിപരമായി പകയില്ല എന്നുറപ്പിക്കാൻ ഈ ദിവസങ്ങളിലേക്ക് കടക്കും സഹോദരങ്ങളെ നമുക്കാവണം. മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം ശക്തമാക്കണം. അതല്ല എവിടെയെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് ഭാര്യയായിട്ടാണെങ്കിലും മക്കളായിട്ടാണെങ്കിലും ഭർത്താക്കന്മാരായിട്ടാണെങ്കിലും മാതാപിതാക്കളായിട്ടാണെങ്കിലും ആരുമായിട്ടാണെങ്കിലും കൂട്ടുകാരുമായിട്ടാണെങ്കിലും അതെല്ലാം പറഞ്ഞ് പൊരുത്തപ്പെടുവിച്ച്, അതെല്ലാം പറഞ്ഞ് പരിഹരിച്ച ശേഷമായിരിക്കണം സഹോദരങ്ങളെ ഈ ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്. കാരണം മനസ്സിൽ പകയുമായി, മനസ്സിൽ വിദ്വേഷവുമായി കുടുംബബന്ധം മുറിച്ചുകൊണ്ട് ആര് അമലുകൾ ചെയ്താലും ആ അമലുകൾ പടച്ച റബ്ബിലേക്ക് ഉയർത്തപ്പെടില്ല എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താക്കീത് ശക്തമായി തന്നെ നമ്മുടെ കാതുകളിൽ മുഴങ്ങണം. അതുകൊണ്ട് മാതാപിതാക്കളുമായിട്ട് പ്രത്യേകിച്ച് അടുപ്പം, നമുക്കാർക്കും പ്രയാസമില്ല ഉമ്മയോടുപ്പയോട്, പക്ഷേ നല്ല അടുപ്പം സ്ഥാപിക്കാൻ, അവരുടെ പരിപൂർണമായ തൃപ്തി കരഗതമാക്കാൻ അതിനുവേണ്ടി സഹോദരങ്ങളെ നമ്മൾ തയ്യാറാവണം. ആ രൂപത്തിൽ ഉമ്മയുടെയും ഉപ്പയുടെയും സ്നേഹം അത് ലഭിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യണം. അതോടൊപ്പം സദഖകൾ നമ്മൾ ചെയ്യുക. സദഖ കഴിഞ്ഞ
ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കിയതാണ് സഹോദരങ്ങളെ, സദഖ എന്ന് പറയുന്നത് വലിയ പ്രതിഫലമായി തന്നെയാണ്. ഒരുപക്ഷെ നമുക്കാവില്ല 500, 1000, 100, 200 ഒക്കെ കൊടുക്കാൻ, പക്ഷേ നമുക്കാവും, നമുക്കാവും ഒരു ദിർഹം ഒരു ദിവസം നമുക്ക് ആ രൂപത്തിൽ ഒരു മനസ്സിനെ കൊണ്ടുവരാൻ സഹോദരങ്ങളെ നമുക്കാവണം. ഇന്നു മുതൽ നമ്മൾ തയ്യാറാവുക, അതല്ല ഈ ദുൽഹിജ്ജ മാസം മുതൽ ഞാൻ തയ്യാറാകും എന്ന് പ്രഖ്യാപിക്കുക. ഒരു പാത്രം എടുത്തു വെച്ച് ഒരു ദിവസത്തിൽ ഒരു ദിർഹം അതിലേക്ക് മാറ്റിവെക്കാൻ നമുക്കായാൽ 30 ദിവസം എത്തുമ്പോൾ 30 ദിർഹമായി അത് നാട്ടിലേക്ക് അയച്ചാൽ ഒരു പക്ഷേ 500 എങ്കിലും സഹോദരങ്ങളെ കിട്ടും. അതൊരു പക്ഷേ ഏതെങ്കിലും കുടുംബത്തിന് 1-2 ദിവസത്തേക്കെങ്കിലും അത്താഴം വാങ്ങാൻ, അവർക്ക് ഭക്ഷണം വാങ്ങാൻ, അവർക്ക് മരുന്ന് വാങ്ങാൻ നമുക്ക് കൊടുക്കാൻ കഴിയും. ഈ രൂപത്തിൽ നമ്മളൊന്ന് പരിശീലിക്കുക. ഒരു ദിവസം ഒരു ദീർഘമെങ്കിലും മാറ്റിവെക്കാനുള്ള ഒരു മാനസികമായ അവസ്ഥ നമുക്കുണ്ടാവുക. അങ്ങനെ 10 ആള് മാറ്റിവെച്ചാൽ അത് 300 ആയില്ലേ? അങ്ങനെ 10 ആള് മാറ്റിവെച്ചാൽ അത് നാട്ടിലെത്തുമ്പോൾ ഒരു പക്ഷേ 5000 ആയില്ലേ? അതൊരു പക്ഷേ ഒരു മനുഷ്യന്റെ ജീവന് തന്നെ സഹായകമായി വന്നേക്കാം സഹോദരങ്ങളെ. അതുകൊണ്ട് ആ രൂപത്തിൽ സദക്കകൾ പ്രത്യേകമായി നമ്മൾ വർദ്ധിപ്പിക്കുക, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ. അതേപോലെ തന്നെ ഫർളായ കാര്യങ്ങളിൽ ഒരിക്കലും വീഴ്ച വരുത്തരുത്. ഫർളായ കാര്യങ്ങളിൽ നമ്മൾ വീഴ്ച വരുത്താൻ പാടില്ല. കൃത്യമായി ഫർളായ നമസ്കാരങ്ങൾ കൃത്യമായി നമ്മൾ നിർവഹിക്കുക, ആ രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം സുന്നത്തായ അമലുകളും നമ്മൾ കുറച്ച് നമുക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ സഹോദരങ്ങളെ വർദ്ധിപ്പിക്കുക. അള്ളാഹുവിന്റെ ഇഷ്ടം നേടാൻ, പടച്ച റബ്ബിന്റെ പൊരുത്തം നേടാൻ വലിയ പ്രത്യേകതയുള്ള കാര്യങ്ങളായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണത്. നോക്കൂ നിങ്ങൾ, ഖുദ്സിയായ ഒരു ഹദീസ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഖുദ്സിയായ ഒരു ഹദീസ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, വമാ തഖർറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ ഫർദതു അലൈഹി. അതേ എന്നിലേക്ക് എന്റെ അടിമാടുക്കാൻ, എന്റെ ഇഷ്ടം നേടാൻ ഫർളായ അമലുകൾ അവൻ ചെയ്യുന്നത്ര മറ്റൊന്നുമില്ല. അള്ളാഹുവിന്റെ ഇഷ്ടം നേടാൻ, പടച്ച റബ്ബിന്റെ ഇഷ്ടം നേടാൻ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫർളായ അമലുകളിൽ വീഴ്ച വരുത്താതിരിക്കുക എന്നതാണ്. അതാണ് അള്ളാഹുവിന്റെ ഇഷ്ടം നേടാൻ വലിയ പ്രത്യേകതയോടുകൂടി നമ്മൾ കാണേണ്ടത് സഹോദരങ്ങളെ. അങ്ങനെ ഇഷ്ടം നേടാൻ ഇതാ അള്ളാഹുവിന്റെ അടിമ പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, തീർന്നില്ല. അതേ പടച്ച റബ്ബിന്റെ പടച്ച റബ്ബദാ ഖുദ്സിയായ ഹദീസിലൂടെ പറയുകയാണ്, പിന്നെ എന്റെ അടിമ എന്നിലേക്ക് അതാ അടുക്കാൻ ശ്രമിക്കുകയാണ്. ഏതിലൂടെ? സുന്നത്തായ അമലുകളിലൂടെ. ഫർളായ അമലുകൾ കൃത്യമായി നിർവഹിക്കുന്ന മനുഷ്യനെ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? സുന്നത്തായ അമലുകൾ ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ഫർളായ അമലുകളിലൂടെ, സുന്നത്തായ അമലുകളിലൂടെ അതാ മനുഷ്യത എന്നിലേക്കടുക്കാൻ, എന്റെ ഇഷ്ടം കരഗതമാക്കാൻ വേണ്ടി അധ്വാനിക്കുന്ന മനുഷ്യൻ അവൻ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഏതുവരെ എന്നറിയോ? ഹത്താ ഉഹിബ്ബഹു, ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നതുവരെ. അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടിയിട്ടേ ഞാൻ നിർത്തൂ. അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടണം, അള്ളാഹുവിന്റെ ഇഷ്ടം നിർബന്ധമായി നേടണം. ആ രൂപത്തിൽ അതാ അമലുകൾ ചെയ്യുന്ന, ഫർളായ അമലുകൾ ചെയ്യുന്ന, സുന്നത്തായ അമലുകൾ ചെയ്യുന്ന മനുഷ്യൻ അങ്ങനെ പടച്ച റബ്ബ് പറയുകയാണ്, ഫഇസാ അഹബബ്തുഹു, ഞാൻ അവനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, ആ അടിമയെങ്ങാനും ഞാൻ ഇഷ്ടപ്പെട്ടാൽ, കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹി, അതേ അവൻ കേൾക്കുന്ന കാത് ഞാനായിത്തീരും. അതേപോലെ തന്നെ വബസറുഹു അല്ലദീ യുബ്സിറു ബിഹി, അവൻ കാണുന്നവന്റെ കണ്ണ് ഞാനായിത്തീരും. വയദുഹു അല്ലദീ യബ്തിശു ബിഹ, അവൻ സ്പർശിക്കുന്ന, അവൻ പിടിക്കുന്നവന്റെ കൈ ഞാനായിത്തീരും. വരിജിലഹു അല്ലദീ യംശി ബിഹ, അവൻ നടക്കുന്നവന്റെ കാലും ഞാനായിത്തീരും. ഇനിയോ വൈൻസ അലനി ലഊതിയന്നഹു, അവൻ എന്ത് ചോദിച്ചാലും ഞാൻ നൽകും. വലൈൻ ഇസ്തിആസനി ലഊഈദന്നഹു, അവൻ എന്നോട് ഇസ്തിആസത്ത് തേടിയാൽ, അവൻ എന്നോട് കാവലിനെ ചോദിച്ചാൽ അവന് ഞാൻ കാവല് കൊടുക്കും. നോക്കൂ നിങ്ങൾ, അള്ളാഹു ഇഷ്ടം കിട്ടിയാലുള്ള ഒരു വലിയ ദറജയാണിത്. ഇതെന്തായി പറഞ്ഞത്? അള്ളാഹു നമ്മുടെ കണ്ണാവും, അള്ളാഹു നമ്മുടെ കാതാവും എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹ് കാണുന്നത് പോലെ കാണുമെന്നല്ലേ അതിന്റെ അർത്ഥം? അള്ളാഹ് കേൾക്കുന്നത് പോലെ കേൾക്കുമെന്നുമല്ല. അങ്ങനെ ദുർവ്യാഖ്യാനിക്കുന്നവരുണ്ട്. അതേ പടച്ച റബ്ബിലേക്ക് ഒരു മനുഷ്യനെടുത്തു കഴിഞ്ഞാൽ, ഔലിയാക്കളുടെ ദറജയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, പിന്നെ റബ്ബ് കാണുന്നത് പോലെ അവൻ കാണും, പിന്നെ റബ്ബ് കേൾക്കുന്നത് പോലെ അവൻ കേൾക്കും, പിന്നെ റബ്ബ് പ്രവർത്തിക്കുന്നത് പോലെ അവൻ പ്രവർത്തിക്കും. അതുകൊണ്ട് അവനോട് നമുക്ക് ദുആ ചെയ്യാം, അവനോട് നമുക്ക് പ്രാർത്ഥിക്കാം, അവനോട് നമുക്ക് സഹായം തേടാം എന്ന് ദുർവ്യാഖ്യാനിക്കുന്ന ആളുകളും സമൂഹത്തിലുണ്ട്. അതല്ല ഈ ഹദീസിന്റെ താല്പര്യം. മറിച്ച് അല്ലാഹ് അവൻ കാണുന്ന കണ്ണ് അല്ലാഹ് ആകുമെന്ന് പറഞ്ഞാൽ
അവൻ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് മാത്രമേ പിന്നെ കാണൂ. ഹറാം അവന്റെ കണ്ണുകൊണ്ട് കാണില്ല, ഹറാം അവന്റെ കാതുകൊണ്ട് കേൾക്കില്ല, അവൻ ഹറാം അവന്റെ കൈകൊണ്ട് സ്പർശിക്കില്ല, ഹറാമിലേക്ക് അവൻ സന്ദർശിക്കില്ല, അവൻ നടക്കില്ല, അവൻ ആ രൂപത്തിലേക്കൊന്നും സഞ്ചരിക്കുകയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട പടച്ച റബ്ബിന്റെ അടിമകളുടെ ഔലിയാക്കളുടെ പ്രത്യേകതയാണ് സഹോദരങ്ങളെ ഈ വിശദീകരിക്കുന്നത്. നമുക്കാവണം സഹോദരങ്ങളെ തീരുമാനിക്കാം, അതേ പടച്ച റബ്ബിന്റെ ഇഷ്ടം നേടാൻ ഞാൻ എന്തും ചെയ്യും. അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടാൻ, അള്ളാഹുവിന്റെ ഇഷ്ടം നേടാൻ പറ്റിയ എന്ത് അമലുകളും ഞാൻ ചെയ്യും എന്നൊരു തീരുമാനത്തോടുകൂടി സഹോദരങ്ങളെ ഇന്ന് നമുക്കിവിടെ വിട്ടുപോകാൻ നമുക്കാവണം. അതിന് പറ്റിയ ഏറ്റവും നല്ല സമയമാണ് സഹോദരങ്ങളെ നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദിനരാത്രങ്ങളെ സത്യസന്ധമായി നിഷ്കളങ്കമായി സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവുക. നന്മകൾ പരമാവധി, അമലുകൾ എത്രമാത്രം വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയോ അത്രമാത്രം നമ്മൾ വർദ്ധിപ്പിക്കുക. നന്മയിലേക്ക് വേണ്ടി നന്മയിലേക്ക് നമ്മൾ മത്സരിക്കുക. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലി വലകും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂർ റഹീം. ഇന്നൽ ഹംദലില്ലാ الذي ارسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വളരെയധികം ശ്രേഷ്ഠകരമായ ഒരു പുണ്യകർമ്മമാണ് ഉളുഹിയത്ത് അഥവാ ബലികർമ്മം. ബലിപെരുന്നാൾ നമസ്കാരത്തിന് ശേഷം ദുൽഹിജ്ജ 13 മുൻപായി നടത്തുന്ന ഒരു കർമ്മമാണ് ഉളുഹിയത്ത് അഥവാ ബലികർമ്മം. സാധിക്കുന്ന മുഴുവൻ ആളുകളും മുഴുവൻ വിശ്വാസികളും അതിൽ പങ്കാളികളാവണമെന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത്. പ്രവാചകന്റെ വാചകം, കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന ലഹു സഅ, ആർക്കെങ്കിലും ഉലുഹിയത്ത് അറുക്കാൻ അതിനുള്ള വിശാലതയുണ്ടായിട്ട്, അതിനുള്ള കഴിവുണ്ടായിട്ട്, സാമ്പത്തികമായ കഴിവാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഉലുഹിയത്ത് അറുക്കാൻ ആർക്കെങ്കിലും കഴിവുണ്ടായിട്ട് പക്ഷേ വലം യുലഹി, അവനതിന് തയ്യാറായില്ല, ഏയ് ഇത് എനിക്കൊന്നും ബാധകല്ല, അതൊന്നും എനിക്ക് ബാധകല്ല എന്നുള്ള രൂപത്തിൽ അതിനെ ഒരു അവഗണനയോടുകൂടി ആരെങ്കിലും കാണുന്നുവെങ്കിൽ ഫലായക്കറബന്ന മുസല്ലാന, നമ്മുടെ മുസല്ലയിലേക്ക് അവൻ അടുക്കാൻ പോലും പാടില്ല എന്നാ. സഹോദരങ്ങളെ, ഗൗരവമാണ് വിഷയം. വലിയ പ്രതിഫലമുള്ള, വലിയ പുണ്യമുള്ള, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഏറെ പ്രോത്സാഹനം നൽകിയ ഒരു സുന്നത്തായ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്തായ ഒരു അമലാണ് ബലികർമ്മം എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമുണ്ടായിരുന്ന ഒരു കർമ്മമായിരുന്നു അല്ലേ. ഇന്ന അഅതൈനാകൽ കൗസർ എന്ന് പറഞ്ഞ് ആ ഭാഗത്ത് വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പടച്ച റബ്ബ് പ്രത്യേകമായി കൊണ്ട് പറയുന്ന ഒരു കാര്യം തന്നെയാണ് നീ ബലികർമ്മം നടത്തണം എന്നുള്ളത്. അതുകൊണ്ട് ഈയൊരു അമലിൽ, ഈയൊരു സുന്നത്തിൽ കഴിയുന്നത്ര ആളുകൾ കഴിയുന്ന രൂപത്തിൽ പങ്കാളികളാവണം. അഥവാ നമ്മുടെ നാടുകളിൽ ഏത് സ്ഥലത്താണോ നമുക്ക് കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അതുമായി സഹകരിക്കാനും ബന്ധപ്പെടാനും നമുക്ക് ആവണം. അതിൻ്റെ കണക്കുകളൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ സഹോദരങ്ങളെ നമുക്കാവണം. ഒരു മഹത്വമേറിയ ഒരു സുന്നത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം ഏകദേശം എല്ലാവരും തന്നെ അറുക്കുവാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടാകും അല്ലേ. നമ്മളൊക്കെ നാട്ടിൽ ഷെയർ കൊടുത്തവരാണ് പലരും, അല്ലെങ്കിൽ അതിനുവേണ്ടി ഏകദേശം നേരത്തെ തന്നെ മാടിനെയോ ആടിനെയോ വാങ്ങി വീട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നവരാ പലരും, അതിനുവേണ്ടി മാനസികമായൊക്കെ തയ്യാറായവരാ പലരും. എങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഇതിനുവേണ്ടി ഇദാ ദഖൽത അൽ അശ്റു വ അറാദ അഹദുക്കും അയ്യുളഹിയ, ആരെങ്കിലും ഉളുഹിയത്ത് അറുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ, അതിൻ്റെ ഭാഗവാക്കാകാൻ വേണ്ടി ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, അവൻ ദുൽഹിജ്ജ മാസത്തിലേക്ക് പിറന്നാൽ അതിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ, അതല്ല ആദ്യത്തെ ദിവസങ്ങളിലേക്ക് പ്രവേശിച്ചാൽ അറുക്കുന്നത് വരെ ഫല്യും സിഖ് അൻഷ അരിഹി വ അലുഫാരിഹി, അവൻ്റെ മുടിയും അവൻ്റെ നഖവും അവൻ പിടിച്ചു വെക്കട്ടെ എന്നാ. അഥവാ മുടി മുറിക്കാനും പാടില്ല, നഖം വെട്ടാനും പാടില്ല. നഖം വെട്ടൽ സുന്നത്താണ് മറ്റുള്ള ദിവസങ്ങളിൽ. പക്ഷേ ഈ ഉളുഹിയത്ത് ഉദ്ദേശിച്ചവൻ അവിടെ ഈ ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിച്ച് അറവ് കഴിയുന്നതുവരെ വെട്ടാതിരിക്കലാണ് സുന്നത്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ, ഉദ്ദേശിച്ച സമയം മുതൽ വെട്ടാതിരിക്കണമെന്ന്. അങ്ങനെയല്ല, ദുൽഹിജ്ജ പിറന്ന ശേഷം എപ്പോഴാണോ അറുക്കുന്നത് ആ സമയം വരെ, പെരുന്നാളോടുകൂടി വെട്ടാം എന്നില്ല, മറിച്ച് എപ്പോഴാണോ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ ഉടനെ അറുക്കാം, മുമ്പറുക്കാൻ പാടില്ല, നമുക്കറിയാലോ കഴിഞ്ഞ ഉടൻ നമുക്കറുക്കാം,
ആർത്ത ശേഷം നമ്മുടെ നഖം വെട്ടാം. അതല്ല പിറ്റേ ദിവസമാണോ അറുക്കുന്നത്, അതല്ല ദുൽഹിജ്ജ 13 മുൻപായി എപ്പോഴാണ് അറുക്കുന്നത്, അറുത്ത ശേഷം നമ്മുടെ വിഹിതം, നമ്മുടെ ഷെയർ, നാം നിയോഗിച്ച, നാം ആലോചിച്ച ആ മൃഗമുണ്ടല്ലോ, ആടായാലും മാടായാലും, അതിനെ എപ്പോഴാണോ അറുക്കുന്നത് അറുത്ത ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, നമ്മൾ നഖം മുറിക്കാൻ പാടുള്ളൂ, മുടിവെട്ടാൻ പാടുള്ളൂ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി അത് അതേപോലെ തന്നെ ഒരു പക്ഷേ ഇപ്പം നമ്മൾ ആലോചിച്ചിട്ടുണ്ടാവില്ല, ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ പിറന്ന ശേഷം, ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിച്ച ശേഷം ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കാം ചില ആളുകൾ അപ്പോഴായിരിക്കാം പെട്ടെന്ന് പൈസ കിട്ടുന്നതും അതിനുവേണ്ടി തയ്യാറാകുന്നതും. എങ്കിൽ ആ ഉദ്ദേശിച്ച സമയം മുതൽ അറുക്കുന്നത് വരെയാണ് ഇപ്പറഞ്ഞ നഖവും മുടിയും മുറിക്കാതെ മാറ്റിവെക്കേണ്ടത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം ഒരു വീട്ടിലെ എല്ലാവർക്കും ഈ നിയമം ബാധകമല്ല, മറിച്ച് ഉദ്ദേശിച്ചതാരാണോ, കുടുംബനാഥൻ ആരാണോ, അയാളാണ് ആ കാര്യം ചെയ്യേണ്ടത് എന്നതുകൂടെ ആ നിയമവുമായി ബന്ധപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. ഈ രൂപത്തിൽ അമലുകൾ നമ്മൾ വർദ്ധിപ്പിക്കുക, അല്ലാഹു സുബ്ഹാനഹു വതആലയിലേക്ക് അടുക്കാൻ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ പടച്ച റബ്ബിലേക്ക് അടുക്കാൻ, അമൽ സ്വാലിഹാത്തുകളിലൂടെ അല്ലാഹുവിലേക്ക് അടുക്കാൻ, അല്ലാഹുവിൻ്റെ ഇഷ്ടം നേടുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാദാം, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായും രഹസ്യമായും പരസ്യമായും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ, തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ. അല്ലാഹുവെ അതെല്ലാം ഞങ്ങളെക്കാൾ കൃത്യമായി മറന്നു പോകാതെ അറിയുന്നവനാണ് നാഥ നീ. എല്ലാം നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ തമ്പുരാനെ. അല്ലാഹുവെ ഞങ്ങൾ മരണപ്പെട്ടു പോയ വിശ്വാസികളായ വിശ്വാസിനികളായ ഒരുപാട് ആളുകൾ, അക്കൂട്ടത്തിൽ ഞങ്ങളിൽ പലരുടെയും ഉമ്മയും ഉപ്പയുമുണ്ട് നാഥ, ഞങ്ങളുടെ വീട്ടിലെ പലരുമുണ്ട് നാഥ, കുടുംബക്കാരും നാട്ടുകാരും സുഹൃത്തുക്കളുമുണ്ട് നാഥ. നാഥ അവർക്കെല്ലാം നീ മഗ്ഫിറത്തും മറഹമത്തും നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ. അവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ നാഥ, വെളിച്ചം നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ. നാളെ അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കണം തമ്പുരാനെ. അല്ലാഹുവേ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ ഉപ്പയുമ്മയും, വാർദ്ധക്യം കൊണ്ട് പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ ഉപ്പയുമ്മയും നാഥ, എല്ലാ അർത്ഥത്തിലും നീ അവർക്ക് ശിഫ നൽകണേ, എല്ലാ അർത്ഥത്തിലും നാഥ നീ അവർക്ക് സമാധാനം നൽകണേ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹത്തായ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാൻ അവരെയും ഞങ്ങളെയും നീ സഹായിക്കണം തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളുടെ മാതാപിതാക്കളുടെ തൃപ്തിയോടുകൂടി ജീവിക്കുന്ന നല്ല സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളാക്കി മാറ്റി നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ നാഥ. അല്ലാഹുവെ ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഇണകളിലും ഞങ്ങളുടെ മനസ്സിന് സമാധാനവും കണ്ണിന് കുളിർമയും നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ. സ്വാലിഹ്യങ്ങളായ സന്താനത്തെ നാഥ നീ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. അല്ലാഹുവെ മക്കളില്ലാത്ത പ്രയാസപ്പെടുന്ന പലരും ഞങ്ങളോട് ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്ത് ഒരുപാട് സഹോദരങ്ങളുണ്ട്. അല്ലാഹുവെ അവർക്കെല്ലാം നീ സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. റബ്ബന آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. امين امين برحمتك يا ارحم الراحمين. اللهم صل على محمد وعلى آل